നോക്കാം. ഇതാണ് ഒരു കെറ്റിൽ. ഇവിടെ വെള്ളത്തിന്റെ അളവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. കെറ്റിൽ ഓപ്പൺ ചെയ്യാനായിട്ട് ഈ സൈഡിൽ കാണുന്ന ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ആവശ്യമുള്ളപ്പോൾ ഈ കെറ്റിൽ ജഗ് പോലെ എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് കെറ്റിൽ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു കാപ്പി ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാം. ഇപ്പോൾ കെറ്റിലിനുള്ളിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ചു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. ഇപ്പോൾ നമ്മുടെ കെറ്റിൽ ഓഫായി വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം. ആവശ്യത്തിനുള്ള കാപ്പിപ്പൊടി ഇട്ടതിന് ശേഷം വെള്ളം ആഡ് ചെയ്യാം. ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്താൽ കാപ്പി റെഡി. Thanks for watching. See you in the next video. Bye.